ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഭാഗവതത്തിന്റെ ലിങ്ക് ഇട്ട് കൊടുക്കാനായിട്ട് ജൂലി മാതാജി പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിന്റെ ലിങ്ക് അയച്ചു കൊടുക്കാനേ. ആർക്ക്? വിജയം രാമകൃഷ്ണൻ. ആ നമ്പർ ഇട്ടിട്ടുണ്ട്, നമ്പർ അതിലിട്ടിട്ടുണ്ട്. ആർക്ക് അയച്ചു കൊടുക്കണം ലിങ്ക്? ആ വിജയം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടാ? ആ ഞാൻ മാതാജിക്ക് ലിങ്ക് നമ്പർ അയച്ചു തന്നിട്ടുണ്ട്. പേഴ്സണൽ ആയിട്ട് ഇട്ടതാണോ നമ്പർ? പേഴ്സണൽ ആയിട്ട് ഇട്ടാണോ നമ്പർ? പേഴ്സണലായിട്ട്. ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ. മാതാജിന്റെ അല്ലേ? ഹരികൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂപതതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിം മദ്ഗുരോ മന്മഹാദന മന്യഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 12 പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം. ശ്ലോകം 13. നമ്മൾ ഇന്നലെ 12ാമത്തെ ശ്ലോകം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തതായിരുന്നു. വലിയ പർക്കോട്ടാണ്, ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല ഞാൻ. മാതാജി അതെന്തോ ചെറിയ കട്ട് ചെയ്ത് നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ചെറിയതായിട്ട്. അതെ അതെ അതെ, മനസ്സിലായി മതി. ഇപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഇതിനകത്ത് എന്താ പറയുന്നത്? എല്ലാ ഗ്രഹങ്ങളും ശുഭസൂചകമായി വന്ന സമയത്താണ് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം ഉണ്ടായത് എന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ ഇവിടെ പറഞ്ഞു ഭഗവാന്റെ അവതാര സമയത്തും ഇതുപോലെ ഗ്രഹങ്ങളൊക്കെ ഒരേ എന്താ പറയാ ശുഭസൂചകമായ സ്ഥാനത്ത് വന്ന് നിൽക്കാറുണ്ട് എന്ന് നമ്മൾ കണ്ടു അല്ലെ. പക്ഷെ ഇന്നത്തെ കാലത്തുള്ള ജ്യോതിഷികളായിട്ടുള്ളവർക്കൊന്നും ഇത്ര നന്നായിട്ട് ഗണിക്കാൻ അറിയില്ല. യഥാർത്ഥത്തിൽ പണ്ഡിതരായിട്ടുള്ള ജ്യോതിഷികൾക്ക് അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം അറിയുന്നവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാനും പറഞ്ഞു തരാനും സാധിക്കും എന്ന് പറയുന്നുണ്ട് ഇവിടെ. ഇത് ഒരു ശരിയായ ശാസ്ത്രമാണ്. ഇത് ഒരിക്കലും ഒരു വിഭാവന ചെയ്യലോ അങ്ങനെയൊന്നും അല്ല. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് വളരെ കറക്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ ഇങ്ങനെയുള്ള ജന്മം കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ സംസ്കാര പ്രക്രിയകൾ ചെയ്യണം. അതായത് ഗർഭാധാനം മുതല് നമ്മള് അന്ത്യോഷ്ടി കർമ്മം വരെയുള്ള 16 ഷോഡശ സംസ്കാരങ്ങളുണ്ട്. അങ്ങനെയുള്ള സംസ്കാരങ്ങളിലൂടെ വേണം നമ്മൾ കടന്നു പോകാനായിട്ട്. അങ്ങനെയാണെങ്കിലാണ് ഇത്തരത്തിലുള്ള ഉന്നത, അതായത് നല്ല സമ്പത്ത്, നല്ല സൗന്ദര്യം, നല്ല വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയുള്ള ഒരു കുട്ടി ജനിക്കുന്നത്
ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് എന്നാണ് പറയുന്നത്. അഥവാ ഉയർന്ന വർണ്ണ വിഭാഗങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പ്രഥമ ബീജാങ്കുര ശുദ്ധീകരണ പ്രക്രിയ മാനവ സമൂഹത്തിൽ നന്മയുള്ളവരും ധർമ്മിഷ്ഠരും വിവേകശാലികളുമായ വിഭാഗം മനുഷ്യരെ സ്വീകരിക്കുന്നതിനുള്ള സർവ്വവിധ പുണ്യകർമ്മങ്ങളുടെയും ആരംഭമാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അഥവാ അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവാനായിട്ടാണ് എന്ത് വേണ്ടത്? ഈ ഷോഡശ സംസ്കാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ളത് ഒരു സ്വീകരണ പ്രക്രിയയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ശുദ്ധാത്മാക്കളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരും അതുപോലെയുള്ള ഭക്തന്മാരെ സ്വീകരിക്കാനുള്ള ഒരു പ്രക്രിയയാണ് എന്ത്? ഈ പ്രഥമ ബീജാങ്കുര ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. അതായത് ഗർഭാധാന സംസ്കാരം. നന്മയുള്ളവരും വിവേകശാലികളുമായ പ്രജകളാൽ മാത്രമേ ലോകത്തിൽ സമാധാനവും സമൃദ്ധിയും ഉണ്ടാകൂ. ലൈംഗിക സുഖഭോഗത്തിന് അടിമകളായ ആവശ്യമില്ലാത്ത വിവേകശൂന്യരായ ജനതയാൽ മാത്രമാണ് ഇവിടെ നരകാവസ്ഥയും ഉപദ്രവങ്ങളും ഉള്ളത്. അപ്പോൾ നമ്മള് ഭഗവത്ഗീതയിലും ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. അർജുനൻ ഭഗവാനോട് പറയുന്നുണ്ട് ഇവിടെ വർണ്ണസങ്കരം സംഭവിക്കും ഇല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതായത് വെറും ലൈംഗികാസക്തിയുടെ മാത്രം കാരണം കൊണ്ട് ഉണ്ടാവുന്ന കുട്ടികളാണ് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഗർഭാധാന സംസ്കാരത്തിലൂടെ നല്ല രീതിയിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത് പരീക്ഷിത് മഹാരാജാവിനെ പോലെയുള്ളവരാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ. തസ്യ പ്രീതമനാ രാജാ വിപ്രധൗമ്യ കൃപാദിഭിഃ ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. തസ്യ പ്രീതമനാ രാജാ വിപ്രധൗമ്യ കൃപാദിഭിഃ ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. തസ്യ അദ്ദേഹത്തിന്റെ പ്രീതമനാഹ സംതൃപ്തനായി രാജാവ് യുധിഷ്ഠിരൻ വിപ്രൈഹി പണ്ഡിത ബ്രാഹ്മണരാൽ സൗമ്യ കൃപർ ആദിഭിഹി മറ്റുള്ളവരും ജാതകം ഒരു ശിശു ജനിച്ചയുടൻ അനുഷ്ഠിക്കപ്പെടുന്ന ശുദ്ധീകരണ പ്രക്രിയകളിൽ ഒന്ന് കാരയാം ആസ അവ നിർവഹിപ്പിച്ചു. വാചയിത്വ ഉരുവിട്ട് ച മംഗളകരമായ ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്ല പ്രഭുപാദിച്ച്. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തിൽ അത്യധികം സംതൃപ്തനായ രാജാവ് യുധിഷ്ഠിരൻ ധൗമ്യരുടെയും കൃപരുടെയും നേതൃത്വത്തിലുള്ള പണ്ഡിത ബ്രാഹ്മണരാൽ ശുദ്ധീകരണ പ്രക്രിയയായ ജാതകർമ്മം നിർവഹിപ്പിക്കുകയും മംഗളകരമായ സ്തോത്രങ്ങൾ പാരായണം ചെയ്യിക്കുകയും ചെയ്തു. അപ്പോ പരീക്ഷിത് മഹാരാജാവ്, നമ്മൾ ഈ പേരുകളൊക്കെ നേരത്തെയും കേട്ടു അല്ലെ? ധൗമ്യർ, കൃപർ, അത് ഇവരെയൊക്കെ എവിടെ കേട്ടത്? നമ്മള് ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അവിടെ സന്നിഹിതരായിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ ഇല്ലേ? അപ്പൊ അവരൊക്കെ എവിടെയാണുള്ളത്? ഇപ്പോ ഹസ്തിനപുരിയിലാണ് അല്ലെ? യുധിഷ്ഠിരന്റെ രാജകൊട്ടാരത്തിലുള്ള ആചാര്യന്മാരാണ് ഇവരൊക്കെ. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തിൽ അത്യധികം സംതൃപ്തനായ രാജാവ് യുധിഷ്ഠിരൻ ധൗമ്യരുടെയും കൃപരുടെയും നേതൃത്വത്തിലുള്ള പണ്ഡിത ബ്രാഹ്മണരാൽ ശുദ്ധീകരണ പ്രക്രിയയായ ജാതകർമ്മം നിർവഹിപ്പിക്കുകയും, അതായത് ആദ്യം ഗർഭാധാന സംസ്കാരം, അത് കഴിഞ്ഞിട്ട് 3-ാം മാസമാണെന്നാണ് എന്റെ അറിവ്, ജാതകർമ്മ പ്രക്രിയ ചെയ്യുന്നുണ്ട്. നമ്മള് 28 കെട്ടൊക്കെ ഉണ്ട് അല്ലെ? ഇങ്ങനെ ഒരു ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത് കുറെ പ്രോസസ് ഉണ്ട്. ഈ ഒരു കുട്ടി ഉണ്ടായി തുടങ്ങിയിട്ട് മരണം വരെയുള്ള 16 ചടങ്ങാണത്. അതിലൊന്നാണ് എന്ത്? ജാതകർമ്മം എന്ന് പറയുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ. അപ്പൊ അത് ആരുടെ നേതൃത്വത്തിലാണ് ഇവിടെ നടത്തുന്നത്? ധൗമ്യരുടെയും കൃപരുടെയും നേതൃത്വത്തിലുള്ള പണ്ഡിത ബ്രാഹ്മണരാലാണ് ഈ കുട്ടിക്ക് ജാതകർമ്മം നിർവഹിക്കുന്നത്. മംഗളകരമായ സ്തോത്രങ്ങൾ പാരായണം ചെയ്യിക്കുകയും ചെയ്തു. അപ്പൊ ജാതകർമ്മം നിർവഹിക്കുകയും കൂടെ അവിടെ സത്സംഗം അല്ലെ, മംഗളകരമായ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്തു. ഭാഗത്തും എസി ഭക്തി വേദാന്ത സ്വാമിശ്ല പ്രഭുപാദിച്ചു. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ നിർവഹിക്കുന്നതിൽ പ്രവീണരായ ശ്രേഷ്ഠരും ദിഷണാശാലികളുമായ ഒരു ബ്രാഹ്മണ വിഭാഗത്തിന്റെ ആവശ്യമുണ്ട്. അത്തരം ശുദ്ധീകരണ പ്രക്രിയകൾ അനുഷ്ഠിക്കപ്പെടാത്ത പക്ഷം സത്പ്രജകൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ലെന്ന് മാത്രമല്ല, കലിയുഗത്തിൽ ഈ ശുദ്ധീകരണ പ്രക്രിയയുടെ അഭാവത്താൽ ലോകത്തുടനീളമുള്ള ജനത ശൂദ്ര ഗുണത്തിലുള്ളവരോ അതിലും താഴ്ന്ന ഗുണത്തിലുള്ളവരോ ആകുന്നു. വർണ്ണാശ്രമ വ്യവസ്ഥയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ശുദ്ധീകരണ പ്രക്രിയ നിർവഹിക്കുന്നതിൽ ശ്രേഷ്ഠരായ ബ്രാഹ്മണരും ദിഷണാശാലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിശാലികളായ ബ്രാഹ്മണരുടെ ആവശ്യമുണ്ട് നമ്മൾക്ക് ഈ പറഞ്ഞ
വർണ്ണാശ്രമ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്ന ശുദ്ധീകരണ പ്രക്രിയ, ഷോഡശ സംസ്കാരം ചെയ്യാൻ നമുക്ക് ആര് വേണം? പണ്ഡിത ബ്രാഹ്മണർ ആവശ്യമുണ്ട് അല്ലെ? ബുദ്ധി കൂടിയ പണ്ഡിതനായിട്ടുള്ള ബ്രാഹ്മണർ ആവശ്യമുണ്ട്. ഇന്നത്തെ കാലത്ത് അതും ഇല്ല അല്ലെ? നമ്മൾ ആദ്യം തന്നെ പഠിച്ചു എന്താണ്? കലിയുഗം തുടങ്ങുമ്പോൾ തന്നെ വന്നത് എന്താണ്? ബ്രാഹ്മണരുടെ അധപതനത്തിലാണ് കലിയുഗം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത് വഴി ആദ്യം സംഭവിച്ചത് ബ്രാഹ്മണരുടെ അധപതനമാണ്. അത്തരം ശുദ്ധീകരണ പ്രക്രിയകൾ അനുഷ്ഠിക്കപ്പെടാത്ത പക്ഷം, അത് അനുഷ്ഠിക്കാതെ ഉണ്ടാകുന്ന, അതായത് നമ്മളൊക്കെ ഇപ്പോ ഒരു ശുദ്ധീകരണ പ്രക്രിയയും ചെയ്യാതെയാണ് പുത്രോത്പാദനം ചെയ്യുന്നത് അല്ലെ? അങ്ങനെ ആവുമ്പോ എന്ത് വരുന്നു? സദ്പ്രജകൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ലെന്ന് മാത്രമല്ല, കലിയുഗത്തിൽ ഈ ശുദ്ധീകരണ പ്രക്രിയയുടെ അഭാവത്താൽ ലോകത്തിലുടനീളമുള്ള ജനത ശൂദ്ര ഗുണത്തിലുള്ളവരോ അതിലും താഴ്ന്ന ഗുണങ്ങളിലുള്ളവരോ ആകുന്നു. അതാണ് ജന്മനാ ജായതേ ശൂദ്രഹ അല്ലെ? ജനിക്കുമ്പോഴേ എന്താണ്? ശൂദ്രനായിട്ടാണ് എല്ലാവരും ജനിക്കുന്നത്. അപ്പൊ അത് ഉയരാനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ട്? ബ്രാഹ്മണ സംസ്കാരമാണ് ഇന്ന് അധപതനത്തിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ശൂദ്ര തലത്തിൽ നിന്ന് ഉയരാനുള്ള സാധ്യതയും ഇല്ലാത്തത്. നല്ല ബ്രാഹ്മണരുടെയും എന്നിരുന്നാലും ഉചിതമായ സൗകര്യങ്ങളുടെയും അഭാവം മൂലം ഈ വൈദിക ശുദ്ധീകരണ പ്രക്രിയ ഈ യുഗത്തിൽ വീണ്ടും പ്രാവർത്തികമാക്കുക അസാധ്യമാണ്. അപ്പോ ഈ യുഗത്തിൽ ഇനിയും ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയ കൊണ്ടുവരാൻ സാധിക്കില്ല. എന്നാലും ഈ യുഗത്തിനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പാഞ്ചരാത്രിക പദ്ധതിയുമുണ്ട്. അതായത് നമുക്ക് ഇനി ഒരിക്കലും നല്ല ബ്രാഹ്മണർ, കാരണം ബ്രാഹ്മണർ അധപതിച്ചുകൊണ്ടാണ് കലിയുഗം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ തിരിച്ചിനി അതൊക്കെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അടുത്തൊരു ഓപ്ഷനാണ് പാഞ്ചരാത്രിക പദ്ധതി. പാഞ്ചരാത്രിക പദ്ധതി ശൂദ്ര വിഭാഗത്തിലുള്ള വ്യക്തികളിലും പ്രഭാവം ചെലുത്തുന്നു. കലിയുഗ ജനത ശൂദ്ര വിഭാഗത്തിലുള്ളവയായി കരുതപ്പെടുന്നു. ആകയാൽ ഈ യുഗത്തിനും കാലത്തിനും അനുയോജ്യമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയ അതാണ്. അതായത് പാഞ്ചരാത്രിക വിധി പ്രകാരമുള്ള ശുദ്ധീകരണ പ്രക്രിയയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അത്തരം ശുദ്ധീകരണ പ്രക്രിയ ആത്മീയ പുരോഗതിക്കായി മാത്രം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാകുന്നു, അല്ലാതെ മറ്റൊരു ഉദ്ദേശത്തിനുമായല്ല. അപ്പൊ അത് എന്തിനു വേണ്ടിയുള്ളതാണ്? അത് ഭക്തിയുത സേവനം ചെയ്യുക അല്ലെ? ആത്മീയ പുരോഗതി പറയുമ്പോ എന്താണ്? ഭക്തിയുത സേവനം തന്നെയാണ് അല്ലെ? ആത്മീയ പുരോഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവത്ഗീത ഒക്കെ ശ്രവിക്കുക, ഇതൊക്കെ തന്നെയാണ് എന്ത്? ഭക്തി, ആത്മീയ പുരോഗതി അല്ലെ? ആത്മീയ പുരോഗതിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യം. ആത്മീയ പുരോഗതി ഉന്നതമോ അല്ലെങ്കിൽ അധമമോ ആയ പൈതൃകത്താൽ ഒരിക്കലും ബദ്ധമല്ല. അപ്പൊ ഏതെങ്കിലും ഉന്നത കുലജാതരായിട്ടുള്ളവർക്ക് ആത്മീയ പുരോഗതി സംഭവ്യമാകുള്ളൂ എന്നില്ല അല്ലെ? ഏതൊരു വ്യക്തിക്കും, അതായത് എത്ര ശൂദ്രനായിട്ടോ സ്ത്രീ ആയിട്ട് ജനിച്ചാലോ അവർക്കൊക്കെയും ആത്മീയ പുരോഗതി ലഭിക്കത്തക്ക വിധത്തിലാണ് ഇന്ന് ഭഗവാൻ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. ഗർഭാധാന ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ശേഷം സീമന്തോന്നയനം, സതഭക്ഷണം മുതലായ മറ്റു ചില സംസ്കാരങ്ങളും ഗർഭവേളയിൽ അനുഷ്ഠിക്കുന്നു. ഇപ്പോ ഗർഭാധാന പ്രക്രിയയോടൊപ്പം തന്നെ ഈ ഷോഡശ സംസ്കാരങ്ങളിൽ ഉള്ളതാണ് സീമന്തോന്നയനം, സതഭക്ഷണം മുതലായ സംസ്കാരങ്ങൾ. ശിശു ജാതനായ ശേഷമുള്ള ആദ്യത്തെ ശുദ്ധീകരണ പ്രക്രിയ ജാതകർമ്മമാണ്. അപ്പൊ കുട്ടി ഉണ്ടായിട്ട് ആദ്യം ചെയ്യുന്നത് ജാതകർമ്മം. രാജപുരോഹിതനായ ധൗമ്യനെയും പുരോഹിതൻ മാത്രമല്ല മഹായോദ്ധാവ് കൂടിയായ കൃപാചാര്യരെയും പോലുള്ള ശ്രേഷ്ഠരും പണ്ഡിതരുമായ ബ്രാഹ്മണരുടെ സഹായത്തോടെ മഹാരാജാവ് യുധിഷ്ഠിരൻ അത് യഥാർഹമായി അനുഷ്ഠിച്ചു. അപ്പോ അന്ന് ദ്വാപര യുഗത്തിലായിരുന്നു. അന്ന് ബ്രാഹ്മണര് അത്രയും അധപതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ധൗമ്യർ, കൃപർ പോലെയുള്ള ബ്രാഹ്മണരാലാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ജാതകർമ്മം നിർവഹിച്ചത്. ഈ സംസ്കാര കർമ്മം നിർവഹിക്കാനായി മഹാരാജാവ് യുധിഷ്ഠിരൻ പണ്ഡിതരും പരിപൂർണരുമായ ഈ ഇരു പുരോഹിതന്മാരെയും അവരെ സഹായിക്കാനായി ശ്രേഷ്ഠരായ മറ്റ് ബ്രാഹ്മണരെയും നിയോഗിച്ചു. ആകയാൽ എല്ലാ സംസ്കാരങ്ങളും, അതായത് ശുദ്ധീകരണ പ്രക്രിയകളും വെറും ഔപചാരികതയോ സാമൂഹിക ചടങ്ങുകളോ മാത്രമല്ല, മറിച്ച് അവയെല്ലാം പ്രായോഗിക ഉദ്ദേശത്തോടു കൂടിയുള്ളവയും ധൗമ്യനെയും കൃപരെയും പോലുള്ള നിപുണരായ ബ്രാഹ്മണരാൽ വിജയകരമായി നിർവഹിക്കാൻ കഴിയുന്നവയുമാകുന്നു. ഇതെന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ, ഇതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഇതുപോലെയുള്ള ബ്രാഹ്മണരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ശരിയായ രീതിയിലുള്ള ആചാര്യപ്രകാരം ചെയ്യാനല്ല. നമുക്ക് നമ്മുടെ കുട്ടിക്ക് സന്തോഷം കിട്ടണം, ബർത്ത്ഡേ ആരുടെയാണോ ആ വ്യക്തിക്ക് സന്തോഷം കിട്ടണം, ആ വ്യക്തി എല്ലാവരും കൺസിഡർ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്തണം. പിന്നെ കുറെ പേരെ നമ്മുടെ ആ ഒരു ഒപ്പുലൻസ്, നമ്മുടെ ഒരു എന്താ പറയാ, നമ്മള് നല്ല റിച്ച് പീപ്പിൾ ആണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ നമ്മള് വളരെ മനോഹരമായി ഒരുപാട് വിഭവസമൃദ്ധമായിട്ടൊക്കെ ചെയ്യും അല്ലെ? പക്ഷെ അതല്ല ഇതിന്റെ ഒന്നും ഉദ്ദേശം. ഇതെന്താ ഇവിടെ പറയുന്നത്? പ്രായോഗികമായ ചടങ്ങുകളും മാത്രമല്ല, മറിച്ച് അവയെല്ലാം പ്രായോഗിക ഉദ്ദേശത്തോടു കൂടിയുള്ളവയും ധൗമ്യനെയും കൃപരെയും പോലുള്ള നിപുണരായ ബ്രാഹ്മണരാൽ വിജയകരമായി നിർവഹിക്കാൻ കഴിയുന്നവയുമാകുന്നു.
ഈ വിജയകരമായി നിർവഹിക്കുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. എന്തായിരുന്നു അന്നേരം കണ്ട സംഗതി എന്തായിരുന്നു? ഒരു ആഘോഷം വിജയകരമാകണമെങ്കിൽ അവിടെ എന്ത് വേണം? പ്രസാദം വേണം എന്ന് പറഞ്ഞു അല്ലെ? പ്രസാദ വിതരണം നമ്മൾ നടത്തണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ബ്രാഹ്മണരാൽ വിജയകരമായി നിർവഹിക്കാൻ കഴിയുന്നവയുമാകുന്നു. അത്തരം ബ്രാഹ്മണർ അപൂർവമാണെന്ന് മാത്രമല്ല, ഈ യുഗത്തിൽ അവർ ലഭ്യവുമല്ല. ആകയാൽ ഈ അധപതിച്ച യുഗത്തിൽ ആത്മീയ ഉന്നമനത്തിനായി വേദാചാരങ്ങളെക്കാൾ ഗോസ്വാമിമാർ മുൻഗണന നൽകുന്നത് പാഞ്ചരാത്രിക വിധികൾക്ക് വിധേയമായ ശുദ്ധീകരണ പ്രക്രിയകൾക്കാണ്. അപ്പോ ഇവിടെ ഷോഡശ സംസ്കാരത്തിനല്ല. കാരണം എന്തുകൊണ്ടാണ്? ശരിയായ വിധത്തിൽ അത് നിർവഹിക്കാൻ ബ്രാഹ്മണരില്ലാത്തത് കൊണ്ട് പാഞ്ചരാത്രിക വിധികൾക്കാണ് ശുദ്ധീകരണ പ്രക്രിയയായിട്ട് നമ്മൾ ഇന്നത്തെ കലികാലത്തിൽ ഉപയോഗിക്കുന്നത്. അതിനാണ് മുൻഗണന നൽകുന്നത് എന്നാണ് പറയുന്നത്. ഋഷിശ്രേഷ്ഠനായ ശരദ്വാന്റെ പുത്രനും ഗൗതമ കുലജാതനുമായിരുന്നു കൃപാചാര്യർ. കൃപാചാര്യരുടെ ജനനം യാദൃച്ഛികമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഋഷിശ്രേഷ്ഠനായ ശരദ്വാൻ യദൃച്ഛയാ ജനപതി എന്നു പേര് കേട്ട സ്വർഗലോക അപ്സരസിനെ കാണാനിടയാകുകയും അദ്ദേഹത്തിൽ നിന്നും ബീജം 2 ഭാഗമായി ബഹിർഗമിക്കുകയും ചെയ്തു. തൽക്ഷണം അതിലൊരു ഭാഗം ആൺകുട്ടിയായും മറ്റേത് പെൺകുട്ടിയായും ഇരട്ടകളായി ജന്മമെടുത്തു. പിൽക്കാലത്ത് ആൺകുട്ടി കൃപൻ എന്നും പെൺകുട്ടി കൃപി എന്നും അറിയപ്പെട്ടു. വനത്തിൽ മൃഗയാ വിനോദത്തിൽ ഏർപ്പെട്ടിരുന്ന മഹാരാജാവ് ശന്തനു ആ കുട്ടികളെ എടുത്തുകൊണ്ടുവരികയും യഥോചിതമായ പവിത്രീകരണ പ്രക്രിയകളിലൂടെ ബ്രാഹ്മണീയ പദവിയിലേക്ക് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. പിൽക്കാലത്ത് കൃപാചാര്യർ ദ്രോണാചാര്യരെ പോലൊരു മഹായോദ്ധാവായി തീരുകയും അദ്ദേഹത്തിന്റെ സഹോദരിയെ ദ്രോണർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിൽക്കാലത്ത് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൃപാചാര്യർ ദുര്യോധന പക്ഷത്ത് ചേർന്ന് പങ്കെടുക്കുകയും മഹാരാജാവ് പരീക്ഷത്തിന്റെ പിതാവായ അഭിമന്യുവിനെ വധിക്കാൻ സഹായിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ദ്രോണാചാര്യരെ പോലെ തന്നെ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണനാകിയാൽ പാണ്ഡവരുടെ കുടുംബം അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. ദുര്യോധനനുമായുള്ള ചൂതുകളിൽ പരാജയപ്പെട്ട ശേഷം പാണ്ഡവർ വനവാസത്തിന് അയക്കപ്പെട്ടപ്പോൾ പാണ്ഡവർക്ക് മാർഗനിർദ്ദേശം നൽകാനായി ധൃതരാഷ്ട്രർ കൃപാചാര്യരുടെ ചുമതലയിൽ ഏൽപ്പിച്ചു. അപ്പൊ ഇവിടെ കൃപാചാര്യരെ കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ശരദ്വാന്റെ പുത്രനാണ്. ഗൗതമ കുലജാതനായിരുന്നു. ഗൗതമ മഹർഷിയുടെ കുലത്തിൽ ജനിച്ച ആളായിരുന്നു കൃപാചാര്യർ. അദ്ദേഹത്തിന്റെ ജനനം വളരെ യാദൃശ്ചികമായിരുന്നു എന്നാണ് പറയുന്നത്. ശരദ്വാൻ ഋഷിശ്രേഷ്ഠനായ ശരദ്വാൻ ജനപതി എന്ന് പേരുകേട്ട ഒരു അപ്സരസിനെ കാണാനിടയാവുകയും സ്ഖലനം സംഭവിക്കുകയും ബീജം 2 ബഹിർഗമിച്ച് 2 കുട്ടികളായി മാറുകയാണ് ചെയ്തത്. ഇരട്ട കുട്ടികളായിട്ട്, ഒന്ന് കൃപാചാര്യരും മറ്റൊന്ന് കൃപിയും. ഇതൊക്കെ നമുക്ക് എക്സാജറേഷൻ ആയിട്ട് തോന്നിയേക്കാം. പക്ഷെ അത് നമ്മുടെ തോന്നല് മാത്രമാണ്. നമുക്ക് മുൻപ് കാലങ്ങളിൽ ഇതൊക്കെ പോസിബിൾ ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലെ? വ്യാസദേവന്റെ ജനനം നമുക്ക് അറിയാവുന്നതാണ്. സത്യവതിയിൽ നിന്ന് വ്യാസദേവൻ ജനിച്ചപ്പോൾ സത്യവതി കന്യകയായി തന്നെ ഇരിക്കേണ്ടായി അല്ലെ? അതുപോലെ കുന്തി മഹാറാണിക്ക് ദേവന്മാരിലൂടെയാണ് മക്കൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എക്സാജറേഷൻ ആയിട്ട് തോന്നാം. അപ്പൊ അങ്ങനെ കൃപി എന്ന് പേരായ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. അവരെ എടുത്തു വളർത്തിയത് ശന്തനു മഹാരാജാവ്. ശന്തനു മഹാരാജാവ് ആരാണ്? നമ്മുടെ ഭീഷ്മ പിതാമഹന്റെ അച്ഛനാണ് അല്ലെ? ശന്തനു മഹാരാജാവ്. അദ്ദേഹമാണ് ആ കുട്ടികളെ വനത്തിൽ നിന്ന് എടുത്ത് വളർത്തിയത്. എന്നിട്ട് പിൽക്കാലത്ത് ദ്രോണാചാര്യരുമായിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ടാവുകയും ദ്രോണാചാര്യരെ കൃപിയെ വിവാഹം കഴിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇദ്ദേഹം, അതായത് കൃപാചാര്യർ ദുര്യോധന പക്ഷത്ത് നിന്നുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല അല്ലെ? എല്ലാവരും മരിക്കും എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ കൃപാചാര്യർ മരണപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഇരുപക്ഷത്തുമായിട്ട് തന്നെ എന്താ പറയാ, 2 ഭാഗത്തും മുഷിപ്പിക്കാതെ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു യഥാർത്ഥത്തിലുള്ള ഒരു പണ്ഡിതനായ ബ്രാഹ്മണനായിരുന്നു എന്ന് ഇവിടെ പറഞ്ഞു അല്ലെ? അദ്ദേഹം ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാകിയ, ദ്രോണാചാര്യരെ പോലെ തന്നെ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണനാകിയാൽ പാണ്ഡവരുടെ കുടുംബം അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. അപ്പൊ പാണ്ഡവരെ സപ്പോർട്ട് ചെയ്യാനും ഉപദേശങ്ങൾ കൊടുക്കാനും ഉണ്ടായിരുന്നു ആര്? കൃപാചാര്യർ. അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നത് ആരാണ്? ധൃതരാഷ്ട്രമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം നിഷ്കളങ്കമായും നിഷ്പക്ഷമായിട്ടും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പാണ്ഡവരുടെ കൂടെ യഥാർത്ഥത്തിൽ മാർഗനിർദ്ദേശം നൽകി ഉണ്ടായിരുന്നു കൂടെ. അതുപോലെ അഭിമന്യുവിനെ വധിക്കുന്ന കാര്യത്തിൽ വധിച്ചത് കൃപാചാര്യരാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാം, അഭിമന്യുവിനെ വധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പകയോ വിദ്വേഷമോ ഒന്നും തന്നെ പാണ്ഡവർ അദ്ദേഹത്തോട് കാണിക്കുന്നില്ല. അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? കുരുക്ഷേത്ര യുദ്ധാവസാന ശേഷം കൃപാചാര്യർ വീണ്ടും രാജസദസ്സിലെ അംഗമായി തീർന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ ജനനവേളയിൽ ചടങ്ങുകൾ വിജയപ്രദമാക്കുവാൻ മംഗളകരമായ വേദമന്ത്രങ്ങൾ ഉരുവിടുവാൻ അദ്ദേഹം ക്ഷണിക്കപ്പെട്ട മഹാരാജാവ് യുധിഷ്ഠിരൻ ഹിമാലയത്തിലേക്കുള്ള തന്റെ മഹാപ്രസ്ഥാനത്തിലായി കൊട്ടാരം ഉപേക്ഷിക്കുമ്പോൾ പരീക്ഷിത് മഹാരാജാവിനെ കൃപാചാര്യരുടെ പക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായി ഏൽപ്പിച്ചു. അപ്പോ
മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട്, അതായത് ഭഗവാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാ പാണ്ഡവരും ഇവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക്. അവരൊക്കെ എന്താണ്, ഭഗവാന്റെ പാർഷദന്മാരാണ് അല്ലെ. ആ സമയത്ത് കൃപാചാര്യരെയാണ് യുധിഷ്ഠിരൻ നമ്മുടെ പരീക്ഷിത് മഹാരാജാവിനെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത്രയും വിശ്വസ്തനായിരുന്നു കൃപാചാര്യർ അവർക്ക്. പരീക്ഷിത് മഹാരാജാവിനെ കൃപാചാര്യരുടെ ശിഷ്യനായിട്ട് ഏൽപ്പിച്ചിട്ടാണ് യുധിഷ്ഠിരൻ മടങ്ങിയത്. കൃപാചാര്യർ പരീക്ഷിത് മഹാരാജാവിന്റെ ചുമതല ഏറ്റെടുത്തു എന്നതിനാൽ സംതൃപ്തിയോടെ യുധിഷ്ഠിരൻ കൊട്ടാരം ഉപേക്ഷിച്ചു. ശ്രേഷ്ഠരായ ഭരണാധിപന്മാരും രാജാക്കന്മാരും ചക്രവർത്തിമാരും സദാ കൃപാചാര്യരെ പോലുള്ള പണ്ഡിത ബ്രാഹ്മണരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിലായിരുന്നു വർത്തിച്ചിരുന്നത്. ആകയാൽ രാജ്യഭരണ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അവർക്ക് സമുചിതമായി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ വളരെ വിശ്വസ്തനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ തന്നെയായിരുന്നു കൃപാചാര്യർ. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിരന് ഒട്ടും തന്നെ വിഷമം ഉണ്ടായില്ല അല്ലെ. അച്ഛനില്ലാത്ത, ഹരേ കൃഷ്ണ, ഇന്റർനെറ്റിന്റെ ഇഷ്യൂ അല്ലല്ലോ. അപ്പൊ ബ്രാഹ്മണരായിട്ടുള്ള കൃപാചാര്യരെ ഏൽപ്പിച്ചു പോകുമ്പോൾ ഒട്ടും തന്നെ വിഷമം ആർക്കുണ്ടായിട്ടില്ല, യുധിഷ്ഠിര മഹാരാജാവിന് ഉണ്ടായിട്ടില്ല. അതുപോലെ ഇത്തരത്തിലുള്ള പണ്ഡിത ബ്രാഹ്മണരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിലായിരുന്നു രാജാക്കന്മാർ സ്വന്തം ചുമതലകൾ നിർവഹിച്ചിരുന്നത്. അവരുടെയൊക്കെ യഥാർത്ഥ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ രാജാക്കന്മാര് രാജ്യം ഭരിച്ചിരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യാം ഗാം മഹീം ഗ്രാമാൻ ഹസ്ത്യാശ്വാൻ നൃപതിർവരാൻ പ്രാതാത് സ്വന്നം ച വിപ്രേഭ്യഃ പ്രജാതീർത്ഥേ സതീർത്ഥവിത്ത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യം ഗാം ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ശ്ലോകാണ്, സ്പ്ലിറ്റ് ചെയ്ത് ചൊല്ലാം. ഹിരണ്യം ഗാം മഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ സദാ സ്വന്നം ച വിപ്രേഭ്യഃ ഹരേ കൃഷ്ണ. ഹിരണ്യം സ്വർണം, ഗാം ഗോക്കൾ, മഹീം ഭൂമി, ഗ്രാമാൻ ഗ്രാമങ്ങൾ, ഹസ്തി ആനകൾ, അശ്വാൻ കുതിരകൾ, നൃപതി രാജാവ്, വരാൻ പാരിതോഷികങ്ങൾ, പ്രാതാദാനമായി നൽകി. അന്നം നല്ല ഭക്ഷ്യധാന്യങ്ങൾ, വിപ്രേഭ്യഃ ബ്രാഹ്മണർക്ക്, പ്രജാതീർത്ഥെ പുത്രന്റെ ജന്മത്തിൽ ദാനം നൽകുന്ന വേളയിൽ, അദ്ദേഹം തീർത്ഥവിത്ത് എങ്ങനെ എപ്പോൾ എവിടെ ദാനം നൽകണമെന്ന് അറിയാവുന്ന ഒരുവൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. എങ്ങനെ എവിടെ എപ്പോൾ ദാനം നൽകണമെന്ന് അറിയാവുന്ന രാജാവ് പുത്രൻ ജനിച്ചപ്പോൾ സ്വർണവും ഭൂപ്രദേശങ്ങളും ഗ്രാമങ്ങളും ആനകളും കുതിരകളും നല്ല ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. നമ്മള് ഭഗവത്ഗീത 17-ാമത്തെ അധ്യായത്തില് ദാനം 3 വിധത്തിലുണ്ടെന്ന് പറഞ്ഞു അല്ലെ. സാത്വികമായ ദാനം, രാജസികമായത്, അതുപോലെ താമസികമായിട്ടുള്ളത്. അപ്പൊ ഇവിടെ തീർത്ഥവിത്ത് എന്നാണ് യുധിഷ്ഠിര മഹാരാജാവിനെ ഉപയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ പറഞ്ഞിട്ടുള്ള പേര് തീർത്ഥവിത്ത്. എന്താണ് തീർത്ഥവിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെ എവിടെ എപ്പോൾ ആർക്ക് ദാനം ചെയ്യണം എന്ന് അറിയുന്ന വ്യക്തി, അതാണ് തീർത്ഥവിത്ത് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ അറിയാവുന്ന രാജാവ് പുത്രൻ ജനിച്ചപ്പോൾ, അതായത് ഇവിടെ പൗത്രനാണ് ശരിക്കും പരീക്ഷിത് മഹാരാജാവ് ജനിച്ചപ്പോൾ സ്വർണവും ഭൂപ്രദേശങ്ങളും ഗ്രാമങ്ങളും ആനകളും കുതിരകളും നല്ല ഭക്ഷ്യദാനങ്ങളും ഒക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അപ്പൊ കൃപാചാര്യരുടെ നേതൃത്വത്തിലുള്ള ദൗമ്യന്റെയും കൃപാചാര്യരുടെയും നേതൃത്വത്തിലുള്ള ബ്രാഹ്മണരായിരുന്നു ജാതകർമ്മം നിർവഹിച്ചത്. അങ്ങനെയുള്ള ബ്രാഹ്മണർക്ക് യുധിഷ്ഠിരൻ എന്തൊക്കെ ദാനം ചെയ്തു? ഭൂപ്രദേശങ്ങൾ, സ്വർണം, ഗ്രാമങ്ങൾ, ആനകൾ, കുതിരകൾ, നല്ല ഭക്ഷ്യധാന്യങ്ങൾ, ഇവയൊക്കെയും യഥേഷ്ടം ദാനം ചെയ്തു. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഗൃഹസ്ഥ ആശ്രമികളിൽ നിന്നും ദാനം സ്വീകരിക്കാൻ അധികാരപ്പെട്ടവർ ബ്രാഹ്മണരും സന്യാസിമാരും മാത്രമാണ്. മാനവരാശിയുടെ സർവപ്രധാനമായ ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച നിലവാരത്തിലുള്ള സേവനം നൽകുന്നത് ബ്രാഹ്മണരാകുന്നു. അപ്പോൾ ഗൃഹസ്ഥ ആശ്രമികളിൽ നിന്ന് ദാനം സ്വീകരിക്കാൻ 2 കൂട്ടർക്കേ അവകാശമുള്ളൂ, അധികാരമുള്ളൂ. ആരൊക്കെയാണ് അവര്? ഒന്ന് ബ്രാഹ്മണരും മറ്റൊന്ന് സന്യാസിമാരും. അല്ലാതെ നമ്മള്
ശൂദ്രരായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഭിക്ഷാന്തേഹികൾക്കൊന്നും നമ്മള് ദാനം കൊടുക്കേണ്ടതിന്റെ ആവശ്യമില്ല. നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ട്രെയിനിലൊക്കെ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പോയി കഴിഞ്ഞാൽ 100 പേര് വരുമല്ലേ ഭിക്ഷ യോജിച്ച്. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പലതും തട്ടിപ്പാണ്. അവരൊക്കെ എന്താ പറയാ മാഫിയ ആയിട്ട് ഇറങ്ങുന്നവരാണ്. നമുക്ക് അവരെ കാണുമ്പോൾ ഒരു ദയ തോന്നി നമ്മൾ കൊടുക്കുകയാണ്. പക്ഷെ നമ്മളെ എങ്ങനെ ആയിരിക്കണം, എപ്പോ എവിടെ എങ്ങനെ ദാനം ചെയ്യണം, ആർക്ക് ദാനം ചെയ്യണം എന്ന് നമുക്ക് കൃത്യമായ അറിവുണ്ടായിരിക്കണം. അതിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചത് അല്ലെ. മാനവരാശിയുടെ സർവപ്രധാനമായ ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഗുണനിലവാരത്തിലുള്ള സേവനം നൽകുന്നത് ബ്രാഹ്മണരാകുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നത് അല്ലെ. അവരെന്താ ചെയ്യുന്നത്? വേദം പഠിക്കുന്നു, വേദം പഠിപ്പിക്കുന്നു. അവര് വേറെ പ്രൊഫഷനൊന്നും അവർക്ക് ചെയ്യേണ്ട കാര്യമില്ല അല്ലെ, വേറെ ജോലി ചെയ്യുന്നില്ല. അപ്പൊ അവരെ നിലനിർത്തേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണ്? ഗൃഹസ്ഥരായിട്ടുള്ള സാധാരണ എന്താണ് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ, ഗൃഹസ്ഥാശ്രമികൾ. ഇവരും ബ്രാഹ്മണരും അപ്പൊ ഗൃഹസ്ഥാശ്രമികളല്ലേ ചോദിക്കും. അവരുടെ ജോലി എന്താണ്? അവര് പഠനം പാഠനമാണ് അവരുടെ ജോലി. അപ്പൊ അവർക്ക് അങ്ങനെ നമ്മൾ അറിഞ്ഞു കൊടുക്കാണ്, ഒരു സാലറി ആയിട്ടല്ല കൊടുക്കുന്നത്, അറിഞ്ഞ് നമ്മള് അവരുടെ മനസ്സിൽ സംതൃപ്തി വരുന്ന രീതിയിൽ നമ്മൾ ദാനം കൊടുക്കണം എന്നാണ് പറയുന്നത്. തന്നിമിത്തം എല്ലാവിധ വ്യത്യസ്ത സംസ്കാരങ്ങളുടെ അവസരങ്ങളിലും വിശേഷിച്ചും ജനനം, വിവാഹം, മരണം എന്നീ വേളകളിൽ ബ്രാഹ്മണർക്ക് ധനം ദാനം ചെയ്യപ്പെടുന്നു. സ്വർണം, ഭൂമി, ഗ്രാമങ്ങൾ, അശ്വങ്ങൾ, ഗജവീരന്മാർ, ഭക്ഷ്യധാന്യങ്ങൾ, ഒപ്പം മുഴുവൻ ആഹാര സാധനങ്ങളുടെയും പാചകത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും എന്നിങ്ങനെ ഗണ്യമായ രീതിയിൽ ദാനം നൽകപ്പെട്ടിരുന്നു. അപ്പോ 3 ഒക്കേഷനിലാണ്. ഏതൊക്കെയാണ്? കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ജനനം, വിവാഹം, അതുപോലെ മരണം നടക്കുന്നിടത്തും ഇങ്ങനെയുള്ള ദാനങ്ങൾ എവിടേക്കാണോ ബ്രാഹ്മണരുടെ ആവശ്യകത ഉള്ളത് അവർക്കൊക്കെ ആ സമയത്തൊക്കെയും ദാനം നൽകപ്പെടുന്നു. ആകയാൽ ബ്രാഹ്മണർ അക്ഷരാർത്ഥത്തിൽ ദരിദ്രരായിരുന്നില്ല. പ്രത്യുത സ്വർണവും ഭൂപ്രദേശങ്ങളും ഗ്രാമങ്ങളും കുതിരകളും ആനകളും മതിയാവോളം ധാന്യങ്ങളും ഉണ്ടായിരുന്നതിനാൽ അവർക്ക് തങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ടതായി യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ ഈ ദാനത്തിലൂടെ തന്നെ അവർക്ക് ആവശ്യമുള്ളതെല്ലാം ലഭ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ദരിദ്രരായിരുന്നില്ല. അവർ സമസ്ത സമൂഹത്തിന്റെയും ക്ഷേമത്തിനായി സ്വയം സമർപ്പിക്കുക മാത്രം ചെയ്തിരുന്നു. അപ്പൊ അവർക്ക് എന്താ പറയാ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാലറി കൂട്ടി കിട്ടാനും നമ്മുടെ ആവശ്യങ്ങളുടെ അനുസരിച്ച് നമ്മൾ എന്താ പറയാ പണം ഇനി ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കണം. പക്ഷെ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല. അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാം. എന്താണ് അവരുടെ ഡ്യൂട്ടി? വേദങ്ങൾ പഠിച്ച് അത് എങ്ങനെയാണോ സമൂഹത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത് അത് മാത്രമാണ് അവരുടെ ഡ്യൂട്ടി. അങ്ങനെ അവർ സമൂഹത്തിന്റെ മുഴുവൻ ക്ഷേമത്തിനായി സ്വയം സമർപ്പിക്കുക മാത്രം ചെയ്തു. അവർക്ക് ഒരിക്കലും ഈ നാളെ എങ്ങനെ ജീവിക്കും, ഇനി പണം എങ്ങനെ ഉണ്ടാക്കും, അത്ര പൈസ ഉണ്ടാക്കണമല്ലോ, ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ദാനം കൊടുത്തിരുന്നു അന്നത്തെ കാലത്ത്. തീർത്ഥവിത്ത് എന്ന പദം സാരഗർഭമാണ്. കാരണം എവിടെ എപ്പോൾ ദാനം നൽകപ്പെടണമെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. ദാനം ഒരിക്കലും നിഷ്ഫലമായതോ അന്ധമോ അല്ല. ശാസ്ത്രങ്ങളിൽ ആത്മീയ പ്രബുദ്ധതയുടെ ബലത്താൽ ദാനം സ്വീകരിക്കുവാൻ അർഹരായ വ്യക്തികൾക്ക് മാത്രമേ ദാനം നൽകിയിരുന്നുള്ളൂ. ആധികാരികരല്ലാത്ത ചില വ്യക്തികളുടെ പരമപുരുഷനെ കുറിച്ചുള്ള മിഥ്യാധാരണയായ ദരിദ്ര നാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവർ ദാനത്തിന് അർഹരായി ശാസ്ത്രങ്ങളിൽ എങ്ങും ഒരിക്കലും കണ്ടെത്താനാകില്ല. കുതിരകൾ, ആനകൾ, ഭൂമി, ഗ്രാമങ്ങൾ എന്നീ പ്രകാരത്തിൽ അത്യുദാരമായ ദാനം സ്വീകരിക്കുന്നവൻ അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയുമില്ല. അത്യുദാരമായ ദാനം സ്വീകരിക്കുവാൻ അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയുമില്ല. നിർണയം എന്തെന്നാൽ ദിഷണാശാലികൾ അഥവാ ബ്രാഹ്മണർ, പ്രത്യേകിച്ചും ഭഗവത് സേവനത്തിൽ നിരതരായവർ, ശാരീരിക ആവശ്യങ്ങൾക്കായുള്ള യാതൊരു ഉത്കണ്ഠയ്ക്കും ഇട നൽകാതെ യഥോചിതമായി പരിപാലിക്കപ്പെട്ടിരുന്നു. രാജാവും മറ്റ് ഗൃഹസ്ഥരും സന്തുഷ്ടിയോടെ അവരുടെ സുഖ സൗകര്യങ്ങൾ നോക്കി നടത്തിയിരുന്നു. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? തീർത്ഥവിത്ത് എന്ന പദം, അതിന്റെ അർത്ഥം എന്താണ്? എപ്പോ എവിടെ ആർക്ക് എങ്ങനെ ദാനം ചെയ്യണം എന്ന് അറിയുന്ന വ്യക്തി എന്നാണ് തീർത്ഥവിത്ത് എന്ന വാക്കിന്റെ അർത്ഥം. ഇനി വേറൊരു കാര്യം ഇവിടെ പറയുന്നത്, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മളൊരു ആനയെ ദാനം ചെയ്തു എന്ന് വിചാരിക്കാം. ആ വ്യക്തിക്ക് അതുകൊണ്ട് ഗുണമാണോ ഉപദ്രവമാണോ ഉണ്ടാവുക? അല്ല, ആനയെ പരിപാലിക്കാൻ ഇല്ല അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അതായത് ദരിദ്രനായ ഒരു വ്യക്തിക്ക് നമ്മൾ അങ്ങനെയുള്ള ദാനങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടെ പറയുന്നത് ഇന്നത്തെ കാലത്ത് ആധികാരികത ഇല്ലാത്ത ചില വ്യക്തികളുടെ പരമപുരുഷനെ കുറിച്ചുള്ള മിഥ്യാധാരണയായ ദരിദ്ര നാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവർ, അതായത് ദരിദ്ര നാരായണൻ എന്ന് വിളിച്ചുകൊണ്ട് ചിലര്, അത് ഭഗവാനെ അറിയുന്നവരാരും ചെയ്യില്ല അല്ലെ, മായാവാദികളൊക്കെ ആയിരിക്കും അങ്ങനെ പറയുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ കുതിരകൾ, ആനകൾ, ഭൂമി, ഗ്രാമങ്ങൾ ഇങ്ങനെയുള്ള ദാനങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് അത് സ്വീകരിക്കാനുള്ള അർഹതയില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അതിനെ പരിപാലിക്കാനാവില്ല. ഈ ഭൂമി പരിപാലിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പണിക്കാരെ വെച്ച് അല്ലെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് കയ്യിൽ കാശ് വേണം. അതുപോലെ ഈ ദരിദ്ര നാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. ആനകള്, ഭൂമി, ഗ്രാമങ്ങള്, അതുപോലെ കുതിരകള്, പശുക്കള് ഒക്കെ കൊടുത്തിട്ട് കാര്യമില്ല.
അവർക്ക് എന്ത് മാത്രമേ കാര്യമുള്ളൂ? സമ്പത്താണെങ്കിൽ മാത്രമേ അവർക്ക് പ്രയോജനമുള്ളൂ, അല്ലാതെയുള്ള കാര്യങ്ങള് അവർക്ക് പ്രയോജനം ഇല്ല. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അതായത് ശാരീരിക ആവശ്യങ്ങൾക്കായുള്ള യാതൊരു ഉത്കണ്ഠയ്ക്കും ഇടം നൽകാതെ യഥോചിതമായി പരിപാലിക്കപ്പെട്ടിരുന്നു ബ്രാഹ്മണർ. അതായത് ശരിയായ ബ്രാഹ്മണരെ അവർക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നാളെ എങ്ങനെ ജീവിക്കും, നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരെ പരിപാലിക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള രാജാക്കന്മാരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് സുഖ സൗകര്യങ്ങൾ നോക്കി നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. മാതാവിനോട് പൊക്കിൾ കൊടിയാൽ യോജിക്കപ്പെട്ടിരിക്കുന്നത് വരെ മാതാവിന്റെ ശരീരവുമായി ഒന്നായി തന്നെ ശിശു കരുതപ്പെടുന്നു. എന്നാൽ പൊക്കിൾ കൊടി മുറിച്ച് ശിശുവിനെ മാതാവിൽ നിന്നും വേർപെടുത്തിയ ഉടൻ ശുദ്ധീകരണ പ്രക്രിയയായ ജാതകർമ്മം അനുഷ്ഠിക്കപ്പെടണമെന്നും ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. ഭരണനിർവാഹകരായ ദേവന്മാരും കുടുംബത്തിലെ പൂർവ്വ പിതാമഹന്മാരും നവജാത ശിശുവിനെ കാണാൻ എത്തിച്ചേരുന്നു. അത്തരമൊരവസരം സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിക്കായി അർഹരായ വ്യക്തികൾക്ക് ഫലവത്തായ രീതിയിൽ ധനം ദാനം ചെയ്യുവാൻ ഉചിതമായ സമയമായി വിശേഷിച്ചും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരു കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിക്കുന്നത് വരെ ആ കുട്ടി അമ്മയുടെ ശരീരത്തിന്റെ ഭാഗമാണ് അല്ലെ, അമ്മയുടെ ശരീരത്തിന്റെ ഒരു അവയവമായിട്ടാണ് വരുന്നത് ഈ പൊക്കിൾ കൊടി പറയുന്നത്. അപ്പൊ ആ ഒരു പൊക്കിൾ കൊടി മുറിക്കുന്നത് വരെ ആ കുട്ടി അമ്മയുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, വേറെ കുട്ടിയായിട്ട് കാണുന്നില്ല. എന്നാൽ അതേസമയം എപ്പോഴാണോ നമ്മൾ പൊക്കിൾ കൊടി മുറിക്കുന്നത് ആ സമയത്ത് നമ്മൾ ജാതകർമ്മം അനുഷ്ഠിക്കപ്പെടണം എന്നാണ് പറയുന്നത്. അത് ശാസ്ത്രങ്ങൾ അങ്ങനെയാണ് അനുശാസിച്ചിരിക്കുന്നത്. ഭരണനിർവാഹകരായ ദേവന്മാരും കുടുംബത്തിലെ പൂർവ്വ പിതാമഹന്മാരും നവജാത ശിശുവിനെ കാണാൻ എത്തിച്ചേരുന്നു. ഇപ്പോ ദേവന്മാരൊക്കെ വരുന്നുണ്ട് കുട്ടിയെ കാണാൻ എന്നാണ് പറയുന്നത്. ഭരണനിർവാഹകരായ ദേവന്മാരും കുടുംബത്തിലെ പൂർവ്വ പിതാമഹന്മാരും, നമ്മള് മരിച്ചുപോയ പിതാമഹന്മാരില്ലേ, അവർ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവരൊക്കെ കാണാൻ വരുന്നു. അത്തരമൊരു അവസരം സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിക്കായി അർഹരായ വ്യക്തികൾക്ക് ഫലവത്തായ രീതിയിൽ ദാനം ചെയ്യുവാൻ ഉചിതമായ സമയമായി വിശേഷിച്ചും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ സമയത്ത്, അതായത് ഒരു കുട്ടി ഉണ്ടായി ആ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിക്കുന്ന സമയത്താണ് ഈ ജാതകർമ്മം ചെയ്യുന്നതെന്നും ആ സമയത്ത് ആരൊക്കെ കാണാൻ വരുന്നത്? നമ്മുടെ പൂർവ്വ പിതാമഹന്മാര്, മരണപ്പെട്ടിട്ടുള്ള പൂർവ്വ പിതാമഹന്മാരും അതുപോലെ ദേവന്മാര്, ഈ ഒരു ഭൗതിക പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് എടുത്തിരിക്കുന്ന ദേവന്മാരുണ്ട്. അവരും ഈ കുട്ടിയെ കാണാൻ വരുന്നു. ആ സമയത്ത് നമ്മൾ എല്ലാവർക്കും ദാനം ചെയ്യേണ്ടത് വിശേഷിച്ചും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഉചിതമായ സമയം, ആ സമയം വളരെ ഉചിതമായ സമയമാണ്. ഒരു കുട്ടി ഉണ്ടായി ആ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിക്കുന്ന സമയം ജാതകർമ്മം നിർവഹിക്കുകയും ആ സമയത്ത് ദേവന്മാരും അതുപോലെ പൂർവ്വ പിതാമഹന്മാരും ഒക്കെ വരുന്നു കുട്ടിയെ കാണാനായിട്ട്. ആ സമയം നമ്മൾ ദാനം ചെയ്യുന്നത്, ഉചിതമായ രീതിയിൽ ദാനം ചെയ്യുന്നത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. हरे कृष्ण माताजी.